Hello guys, today we are making egg roast. Egg roast വേണ്ട ഇൻഗ്രീഡിയൻസ് കാണിച്ചതാ. ആദ്യം ഒരു മുട്ട, കുറച്ച് കട്ട് ചെയ്ത ഉള്ളി, ഇനി എന്താ കുറച്ച് മുളക്, കുറച്ച് കട്ട് ചെയ്ത മുളക്. ഇനി നമ്മൾ എഗ് റോസ്റ്റ് ആക്കാൻ പോയും. ഇനി എങ്ങനെ ഇടാനാ? പ്ലേറ്റോടെ തട്ട് ഇങ്ങനെ മതിയാ? മതിയാ? ഈ പച്ചമുളക് ഇടാ, ഫുള്ള് ഇടണ. ഇനി ഉപ്പിടാം. കുറെ ഇടണോ? മതി മതി മതി. ഇനി എന്ത്? മിക്സ്. ഇനി നമുക്ക് പാൻ ഓൺ ചെയ്യാം. ഇനി ഓയിൽ ഒഴിക്കാം. കുറച്ച് ഒഴിക്കണ്ടേ? ഫുൾ ഒഴിച്ചോ? ഓക്കെ. ഇനി നമ്മൾ എഗ് ഒഴിക്കാൻ പോകും. ഇനി നമുക്ക് എഗ് തിരിച്ചിടാം. എഗ് റോസ്റ്റ് റെഡിയായി. ഇനി ഞാൻ ടേസ്റ്റ് നോക്കാൻ പോയത്. ടേസ്റ്റായി. ഇനി ടേസ്റ്റി എഗ് റോസ്റ്റ് ആയി. ഇനി നമ്മൾക്ക് നമ്മൾ ടേസ്റ്റി എഗ് റോസ്റ്റ് ആക്കി. ഇനി നമ്മൾ തിന്നോക്കെ. ഇത് ടേസ്റ്റ് ചെയ്യണം അല്ലേ? സൂപ്പർ സൂപ്പർ. ഞാൻ എൻ്റെ ഉമ്മക്ക് പോയിട്ട് എൻ്റെ ഉമ്മക്ക് ടേസ്റ്റ് ചെയ്യാൻ പോയി. സൈനബ് അവളുടെ ഉമ്മാക്ക് മുട്ട റോസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. സൈനു മോളുടെ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ.